ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും R&B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബഡ്ജീസിനെ കുറിച്ച് മാത്രമായിരുന്നു നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇട്ടിരുന്നത്. ഏതാണ്ട് 2 മാസം മുമ്പ് വരെ നമ്മുടെ ചാനൽ കണ്ട് അതിൽ നിന്ന് പ്രചോദനം ലഭിച്ചിട്ട് ബഡ്ജീസ് ബ്രീഡിങ് സീരിയസ് ആയിട്ട്, അതായത് കോളനി സിസ്റ്റത്തിന് പകരം സിംഗിൾ പെയർ ബ്രീഡിംഗ് കേജുകളും 1-2 ഫ്ലൈയിങ് കേജുകളുമൊക്കെ ഉണ്ടാക്കി, അതും കടയിൽ നിന്നും ഉണ്ടാക്കിക്കാതെ അല്ലെങ്കിൽ വാങ്ങിക്കാതെ നമ്മുടെ ചാനലിൽ ഞാനുണ്ടാക്കിയ കേജിൻ്റെ വീഡിയോ കണ്ടിട്ട് സ്വയം ഉണ്ടാക്കി അങ്ങനെ വിജയകരമായിട്ട് ബഡ്ജീസിനെ ബ്രീഡിംഗ് ചെയ്യിക്കുന്നവരാണ് നമ്മുടെ സബ്സ്ക്രൈബർമാരിൽ ഭൂരിഭാഗവും. R&B മീഡിയയിൽ നിന്ന് ബഡ്ജീസിനെ വളർത്താൻ വേണ്ട എല്ലാ ടിപ്സുകളും ലഭിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഫിഞ്ചസിനെയും ആഫ്രിക്കൻ ലവ് ബേർഡ്സ്, കോക്കട്ടയിൽ തുടങ്ങിയ ബേർഡ്സിനെയും കൂടി ഒക്കെ ചേട്ടൻ വളർത്തി അവയെപ്പറ്റി ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ, അതും കൊച്ചു കുട്ടികൾക്കും ഒന്നും അറിയാതെ ഈ രംഗത്തേക്ക് വരുന്നവർക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യണമെന്ന് നമ്മുടെ സബ്സ്ക്രൈബർമാരിൽ പലരും വളരെ കാലമായിട്ട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ സമയക്കുറവ് കാരണം ഇതുവരെ അത് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ മറ്റൊരു ബേർഡിനെ കുറിച്ച്, ഉദാഹരണമായിട്ട് ഈ ഫിഞ്ചസിനെ കുറിച്ച് വീഡിയോ ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ അതിനെ വളർത്തണം. അതിനെ വളർത്തി സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് വേണം അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ബഡ്ജീസിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ 2 മാസം മുമ്പ് ഞാനൊരു പരീക്ഷണം എന്ന നിലയിൽ ഒരു ജോഡി ഫിഞ്ചസിനെ വാങ്ങിയിരുന്നു. അതിനെപ്പറ്റി 2 വീഡിയോ മുൻപേ ഇട്ടിരുന്നു. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ എനിക്ക് 2 മാസം കൊണ്ട് റിസൾട്ട് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ സീബ്ര ആൻഡ് സീബ്ര വൈറ്റ് ഫിഞ്ച് മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ക്ലച്ചിലായതുകൊണ്ട് എത്ര മുട്ടയിടും, മുട്ടകൾ എത്ര ദിവസം കൊണ്ട് വിരിയുമോ ഇല്ലയോ ഇതൊന്നും അറിയില്ല. എന്നാലും മുട്ടകളിട്ടപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ എൻ്റെ കൂടെ ഫിഞ്ചസിനെ വാങ്ങിയവർക്കും ഇനി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളും, അതുകൂടാതെ പലരുടെയും ഒരു സംശയമാണ് ഈ ഫിഞ്ചസിനെയും ലവ് ബേർഡ്സിനെയും അല്ലെങ്കിൽ ബഡ്ജീസിനെയും ഒക്കെ ഒരുമിച്ചിടാമോ എന്നുള്ളത്. പലരും കമൻറ്റിലൂടെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിനും പറ്റിയ ഒരു ഉത്തരമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നത്. ഞാൻ ഈ പറയുന്ന ടിപ്സുകളിൽ പലതും ഈ ഫിഞ്ചസിനെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഇനിയും വളർത്തി തുടങ്ങിയിട്ടില്ലാത്തവർക്ക് കടയിൽ പോയിട്ട് വാങ്ങിക്കാൻ അല്ലെങ്കിൽ ബ്രീഡർമാരുടെ അടുത്ത് പോയിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സഹായകമായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. ഒന്നാമതായിട്ട് എല്ലാവരുടെയും സംശയം, നമ്മൾ ഫിഞ്ചസിനെ വളർത്താൻ തുടങ്ങുകയാണെങ്കിൽ ആദ്യമായിട്ട് ഏത് ഫിഞ്ചിനെ വാങ്ങണം, എങ്ങനെ വളർത്തി തുടങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ തുടക്കക്കാർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ഫിഞ്ച് ഇനമാണ് ഈ സീബ്ര ഫിഞ്ചും സീബ്ര ഇനത്തിൽപ്പെട്ട വൈറ്റ് ഫിഞ്ചും. ഞാൻ അതുപോലത്തെ ഒരു ജോഡിയാണ് വാങ്ങിയിരിക്കുന്നത്. വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സീബ്ര ഫിഞ്ചിലെയും വൈറ്റ് ഫിഞ്ചിലെയും മെയിലിനെയും ഫീമെയിലിനെയും തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുൻപ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. രണ്ടാമത്തെ കാര്യം, ഫിഞ്ചസിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാങ്ങുന്ന ഫിഞ്ചിൻ്റെ ഏജ് ആണ്. ഒരു കുഞ്ഞ് നെസ്റ്റ് ഔട്ടായിട്ട് മെയിൽ ഫീമെയിൽ തിരിച്ചറിയാനും അഡൽട്ട് ആകാനും ഒക്കെ, അഡൽട്ട് ആകാനല്ല മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഏകദേശം 3 മാസം എടുക്കും. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് ചിലപ്പോൾ അതിന് ഏറ്റക്കുറിച്ചിലുകളൊക്കെ ഉണ്ടാകാം. എന്നാലും ഏതാണ്ട് 3 മാസം, ഒരു 90-100 ദിവസം കൊണ്ടൊക്കെയാണ് അത് മെയിൽ ഫീമെയിൽ തിരിച്ചറിയാൻ ആകുക. അപ്പോൾ 6 മാസം ആകുമ്പോഴത്തേക്കും അത് പക്ക അഡൽട്ട് ആകും, അതായത് ബ്രീഡിംഗ് ഏജ് ആകും. അപ്പോൾ ഫിഞ്ചസിൻ്റെ ഏജ് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ഫിഞ്ചസിൻ്റെ കാലുകളാണ്. നമ്മുടെ ഈ ഫിഞ്ചസിൻ്റെ കാലുകളുണ്ടല്ലോ, അതിന് ഏകദേശം ഒരു 2-2.5 വയസ്സാകുന്നത് വരെയൊക്കെ ഈ ഫിഞ്ചസിൻ്റെ കാലുകൾ കാണാൻ വേണ്ടിയിട്ട് വളരെ ക്ലീൻ ആൻഡ് ക്യൂട്ടായിരിക്കും. നല്ല പിങ്ക് കളർ. മെയിലിൻ്റെ കാലുകൾക്ക് അല്പം പിങ്ക് കളർ കൂടുതലുണ്ടാവും. ചിക്സിനും പിന്നെ ഫീമെയിലിനും ഒക്കെ ലൈറ്റ് പിങ്ക് കളർ ആയിരിക്കും. പ്രായം കൂടുന്തോറും ഇവരുടെ കാലുകളുടെ ഭംഗി നഷ്ടപ്പെടാൻ തുടങ്ങും. ഒരുമാതിരി ഡാർക്ക് കളറും പിന്നെ ഈ മുരി പിടിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല, നമ്മൾ എണ്ണ തേക്കാതെ കാലിലേക്ക് ഇരിക്കുമ്പോൾ ചില സമയത്ത് വരാറുള്ള അതുപോലെയൊക്കെ ഈ കറുത്ത പാടുകളൊക്കെ ഇതിൻ്റെ കാലിൽ വരാൻ തുടങ്ങും. അങ്ങനെ കണ്ടാൽ മനസ്സിലാക്കിക്കൊള്ളുക അത് അല്പം പ്രായമുള്ള ഫിഞ്ചാണ്. അപ്പോൾ നിങ്ങൾ ഫിഞ്ചസിനെ വാങ്ങുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മളെല്ലാം ഈ ബഡ്ജീസിനെ വളർത്തുന്നവരാണ്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സംശയം, മിക്കവാറും പേരും ചോദിക്കാറുള്ള ഒരു സംശയമാണ് ഈ ഫിഞ്ചസിനെയും നമ്മുടെ ബഡ്ജീസിനെയും ഒരുമിച്ചിടാമോ എന്നുള്ള കാര്യം. കാരണം ഈ ബഡ്ജീസിനെ വളർത്തുന്നവർക്ക് ഫിഞ്ചസിലും കൂടെ ഒരു താല്പര്യം ഉണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വേറൊരു കൂട് പണിയുന്നതിന് പകരം അവയെ ഇതിൻ്റെ കൂടെ ഇടാമോ എന്ന് ചോദിക്കുന്നവരാണ് പലരും. ഞാൻ നമ്മുടെ വീഡിയോയിൽ വരുന്ന കമൻറ്റിനൊക്കെ മറുപടിയായിട്ട് ഞാൻ നിങ്ങളുടെ അല്പം വലിയ കൂടാണെങ്കിൽ വളർത്താം എന്ന മറുപടിയാണ് ഞാൻ കൊടുക്കാറ്. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ തുറന്നു പറയാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാം, ഫിഞ്ചസിനെയും ബേർഡ്സിനെയും ലവ് ബേർഡ്സിനെയും ഒക്കെ ഒന്നിച്ചിടണമോ വേണ്ടയോ എന്നുള്ള കാര്യം. ഒന്നാമതായിട്ട് നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കുക. നിങ്ങൾ മനോഹരമായ ഒരു വീട് പണിത് അതിൻ്റെ മുൻപിൽ അതിമനോഹരമായ ഒരു ഏവിയറി അല്ലെങ്കിൽ ഒരു കിളിക്കൂടൊക്കെ സെറ്റ് ചെയ്ത് അതിൽ പലതരം കിളികളെ വാങ്ങി വളർത്തി അവയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് വൈബ് അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബഡ്ജീസിനെയും കുറച്ച് ഫിഞ്ചസിനെയും പിന്നെ ഒരു ജോഡി 1-2 ജോഡി കോക്കട്ടയിലിനെയും ആഫ്രിക്കൻ ലവ് ബേർഡിനെയും ഒക്കെ വാങ്ങിയിട്ട് ഒരുമിച്ചിടാം. കുഴപ്പമൊന്നും
കുഴപ്പമൊന്നും ഇല്ല. ഇവരെല്ലാം കഴിക്കുന്ന ഫുഡ് മിക്കവാറും ഒന്ന് തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിൽ നിങ്ങൾ കലങ്ങൾ വെച്ച് കൊടുക്കരുത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഏത് ബേർഡ് ആണെങ്കിലും അതിൻ്റെ ബ്രീഡിംഗ് ഏജ് ആയി കഴിയുമ്പോഴാണ് അത് കുറച്ച് കൂടുതൽ അഗ്രസീവ് ആകുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് കലങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ബേർഡ്, അതിപ്പോൾ ഫിഞ്ച് ആണെങ്കിൽ ഒരു കലത്തിൽ കയറി സ്ഥാനം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പുറകെ ബഡ്ജീസോ അല്ലെങ്കിൽ കോക്കട്ടയിൽ അങ്ങനെയുള്ള സാധനം പോയിട്ട് അതിനെ ഓടിക്കുക, അതിൻ്റെ മുട്ടയെടുത്ത് പുറത്തിടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതായത് ഇങ്ങനെയുള്ള കോളനികളിൽ ഫീമെയിൽ ബേർഡ്സ് മെയിനായിട്ടും ഈ ബ്രീഡിംഗ് ബോക്സ് അല്ലെങ്കിൽ ബ്രീഡിംഗ് പോട്ട് ഓക്യുപ്പൈ ചെയ്യാൻ വേണ്ടിയിട്ട് മത്സരവും തമ്മിൽ തല്ലും മുറിവും മരണവും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മനസ്സമാധാനം കെടുക്കാൻ സാധ്യതയുണ്ട്. ഈ ബഡ്ജീസിലെ തന്നെ കോളനി ബ്രീഡിങ്ങിന് ഞാൻ പണ്ടേ എതിരാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ബഡ്ജീസിൻ്റെ കോളനികൾ പലപ്പോഴും പ്രശ്നങ്ങൾ കൂടുതലുള്ളതാണ്. അതിൻ്റെ കൂടെ ഫിഞ്ചസിനെയും കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ബ്രീഡിംഗ് ഒന്നും ചിലപ്പോൾ ശരിയാവാൻ വഴിയില്ല. തമ്മിൽ തല്ലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു ഷോയ്ക്ക് വേണ്ടി ബേർഡ്സിനെ വളർത്തുന്നതല്ല, ഒരു ബ്രീഡിംഗ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ചെറിയ ചെറിയ ബ്രീഡിംഗ് കേജുകളിൽ ബഡ്ജീസിനെ ഓരോ പെയറിനെ ഇട്ടിട്ട് ബ്രീഡിംഗ് ചെയ്യിക്കുന്നതാണ് വളരെ നല്ലത്. ഫിഞ്ചസിനെ വേണമെങ്കിൽ നമുക്ക് 2-3 പെയറിനെ ഒരു കേജിൽ ഒരുമിച്ചിടാം. ബഡ്ജീസിനെ പോലെ ഇവർ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പൊതുവേ ശാന്തരാണ്. ഇങ്ങനെ ബ്രീഡിംഗ് പെയറിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വലിയൊരു ഫ്ലൈയിങ് കേജിലേക്ക് മാറ്റി ഒരുമിച്ചിടാം. അത് ബഡ്ജീസിൻ്റെ ആണെങ്കിലും ഫിഞ്ചസിൻ്റെ ആണെങ്കിലും കോക്കട്ടൈലിൻ്റെ ആണെങ്കിലും കുഞ്ഞുങ്ങളെ അഡൽട്ട് ആകുന്നത് വരെ ഒരുമിച്ചിടാം. അവരൊരു കുഴപ്പവും ഉണ്ടാക്കില്ല. സാധാരണയായിട്ട് അങ്ങനെയാണ് കാണാറ്. ഇനി നിങ്ങൾ ഒരു അഡൽട്ട് ആയിട്ടുള്ള ഒരു ജോഡി ഫിഞ്ചസിനെ വാങ്ങി ഒരു കേജിലിട്ടു സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി അടുത്തതായിട്ട് അതിനൊരു പോട്ട്, നമ്മളൊരു ബ്രീഡിംഗ് പോട്ട് കൊടുക്കണം. അപ്പോൾ ആ ബ്രീഡിംഗ് പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം. പലരും ഈ ഫിഞ്ചസിന് ചിരട്ട, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പെയിന്റ് ടിന്നുകൾ, അതുപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബർ ചിരട്ട ഉണ്ടല്ലോ അത്, അങ്ങനെ അല്പം മാത്രം കുഴിയുള്ള മുകൾ ഭാഗം തുറന്ന പാത്രങ്ങൾ വെച്ച് കൊടുക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അതിലും ഫിഞ്ചസ് മുട്ടയിടും, കുഞ്ഞുങ്ങൾ ഇറങ്ങുകയും ചെയ്യും. കുറച്ച് നെസ്റ്റിംഗ് മെറ്റീരിയൽസ് മാത്രം നമ്മൾ കൂട്ടിൽ വിതറി കൊടുത്താൽ മതി. അവർ തന്നെ അത് എടുത്തുകൊണ്ട് പോയിട്ട് കൂടിനുള്ളിൽ സെറ്റ് ചെയ്ത് മുട്ടയിട്ടുകൊള്ളും. ഈ നെസ്റ്റിംഗ് മെറ്റീരിയൽസ് ആയിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചകിരി ഈ കാണുന്നത് പോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. പിന്നെ പേപ്പർ ഇതുപോലെ നീളത്തിൽ കീറിയിട്ട് കൊടുക്കാം. ഉണങ്ങിയ പുല്ലിട്ട് കൊടുക്കാം. വാഴയില നീളത്തിൽ കീറിയിട്ട് കൊടുക്കാം. അങ്ങനെ പലതും ചെയ്യാം. ചകിരിയൊക്കെ ഇവർ വെള്ളത്തിലെടുത്തിട്ട് നന്നായിട്ട് നനച്ചിട്ടൊക്കെയാണ് കൊണ്ടുപോയി പോട്ടിൻ്റെ ഉള്ളിൽ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ ഫിഞ്ചസിനെ ബ്രീഡിംഗ് ചെയ്യിക്കാൻ ഏറ്റവും നല്ല സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ബഡ്ജീസിന് ഉപയോഗിക്കുന്നത് പോലെയുള്ള കലം തന്നെയാണ്. വലിയ സൈസിലുള്ള കലമൊന്നും വേണ്ട, മീഡിയം സൈസിലുള്ള കലം മതി. അതിൻ്റെ കാരണവും അത് സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ബാക്കി ഏത് സെറ്റപ്പിലും കുഞ്ഞു വിരിയുമെങ്കിലും കുഞ്ഞുങ്ങൾ ഈ നെസ്റ്റ് ഔട്ട് ആകുന്നതിന് മുൻപേ തന്നെ ചിലപ്പോൾ കൂട്ടിൽ നിന്ന് താഴെ വീണ് ചത്തുപോകാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ കലം ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ഈ കാര്യം എനിക്ക് പറഞ്ഞു തന്നത് കുറേ കാലമായിട്ട് ഫിഞ്ചസിനെയും ബഡ്ജീസിനെയും ഒക്കെ ബ്രീഡിംഗ് ചെയ്യിപ്പിക്കുന്ന ഒരാളാണ്. ഈ കലം വെക്കുമ്പോൾ നമ്മൾ ബഡ്ജീസിന് കയറാൻ ഉള്ളതുപോലെ ഒരു ഹോള് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം ഇതിനില്ല. മുകൾ ഭാഗം ഓപ്പൺ ആയിട്ട് വെച്ചാൽ മാത്രം മതി, അവർ അതിലൂടെ കയറിക്കോളും. പിന്നെ ഈ കാലത്തിൻ്റെ ഷേപ്പിൻ്റെ പ്രത്യേകത കൊണ്ട് ഈ കുഞ്ഞുങ്ങൾ, ഫിഞ്ചസിൻ്റെ കുഞ്ഞുങ്ങൾ പറക്കാറായിട്ട് അതിൻ്റെ മുകളിലൂടെ പുറത്ത് വന്നാലല്ലാതെ കുഞ്ഞുങ്ങൾ തനിയെ സൈഡിൽ കൂടെയൊക്കെ വന്ന് താഴോട്ട് വീഴുന്ന ആ ഒരു പ്രശ്നം ഇതിൽ ഉണ്ടാകുകയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ നിലവിൽ ബഡ്ജീസിനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന എന്നാൽ ഫിഞ്ചസിനെയും കൂടെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള 2-3 ടിപ്സുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ തന്നത്. അടുത്ത വീഡിയോയിൽ ഫിഞ്ചസിന്റെ പ്രധാന ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ 100ാമത്തെ വീഡിയോയിൽ ഒരു ഗിവ് അവേ കോൺടെസ്റ്റ് നടത്തിയിരുന്നു. അപ്പോൾ അതിപ്പോഴും നടക്കുകയാണ്. അതിൻ്റെ കാലാവധി അവസാനിച്ചിട്ടില്ല. മെയ് 25-ാം തീയതിയാണ് അതിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. അതുവരെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മെയ് 30-നാണ് നമ്മൾ റിസൾട്ട് അനൗൺസ് ചെയ്യുക, ആരാണ് ഭാഗ്യവാൻ എന്നുള്ള കാര്യം. അപ്പോൾ 100ാമത്തെ വീഡിയോ നമ്മൾ റെഡ് ഐ ബഡ്ജീസിനെ കുറിച്ചിട്ട്, ആൽബിനോ ലൂട്ടിനെ കുറിച്ചിട്ടുള്ള അതിൻ്റെ ജെനറ്റിക്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോയിലാണ് ആ കോൺടെസ്റ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാണാത്തവർ ഉറപ്പായിട്ടും ആ വീഡിയോ കണ്ട് കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ ഓർമ്മിപ്പിക്കും. ആ വീഡിയോയിൽ തന്നെ നമ്മുടെ ബഡ്ജീസിനെയും ഫിഞ്ചസിനെയും ബേർഡ്സിനെയും പിന്നെ നിങ്ങളുടെ വീട്ടിലുള്ള പെറ്റ്സിനെ, ക്രാഫ്റ്റ് ഐറ്റംസ്, ചെടികൾ, അങ്ങനെ പല കാര്യങ്ങളും വാങ്ങാനും വിൽക്കാനും വേണ്ടിയിട്ട് അനുയോജ്യമായ ഒരു പ്ലാറ്റ്ഫോം, ഒരു ആപ്ലിക്കേഷനെ, അതായത് പൈ ക്ലാസിഫൈഡ്സ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളിൽ പലർക്കും ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും അത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.